ഉൾപ്പെടെയുള്ളവരാണ് നിവേദനം മുഖ്യമന്ത്രിക്ക് മുൻപാകെ സമർപ്പിക്കുന്നത്. അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത് എന്തൊക്കെ ഒരു അനാസ്ഥയാണ് ഈ കേസിൽ ഈ സംഭവത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതെ, അനാസ്ഥയാണ് കാണുന്നത്. കാരണം അതിന്റെ ടീമാസറൊക്കെ എടുത്തിട്ടും എല്ലാം കഴിഞ്ഞിട്ടും കുറച്ച് നാളായില്ലേ. കുട്ടിയുടെ മൊഴി എടുത്ത് 164 മൊഴി അവള് കൊടുത്തിട്ടുണ്ട് മജിസ്ട്രേറ്റിന്. അതൊക്കെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്തായാലും അറസ്റ്റ് ഉടനെ നടക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനാസ്ഥ കാണിക്കുന്നത് എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. പോലീസ് പറയുന്നത് ഇതൊരു സൂക്ഷ്മത വിരുത്തേണ്ട കേസാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ ഇവിടെ? സൂക്ഷ്മത തന്നെ എന്താ എന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അതായത് ചില പരിശോധനകൾ വേണം, അതിന് സമയം വേണമെന്നാണ് ഞങ്ങളുടെ പ്രതിനിധികൾ വടകര ഡിവൈഎസ്പിയുമായി ബന്ധപ്പെടുമ്പോൾ പറയുന്നത്. പക്ഷെ അത് വല്ലാത്തൊരു ഒരു വിശദീകരണമാണല്ലേ. പരിശോധനകൾ വേണം, എന്തിനുള്ള പരിശോധനയാ വേണ്ടത്? തീർച്ചയായും അതാണ് ഉയരുന്ന ചോദ്യം. കാരണം സാധ്യത കൊടുക്കുകയാണ്, സമയം കൊടുക്കുകയാണ്. അതായത് കേസ് അട്ടിമറിക്കാനുള്ള സമയം. അതെ, കേസ് അട്ടിമറിക്കാനും ജാമ്യത്തില് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതിനുള്ള സമയം കൊടുക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും സ്വീകരിക്കേണ്ട, നമ്മൾ ഇത്തരം കേസുകളൊക്കെ പരാതിയുമായി വരുമ്പോൾ അതിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ, അത് പ്രാഥമികമായി പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. വൈദ്യ പരിശോധന നടത്തിയിട്ടുണ്ട്, സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താണ് പിന്നെയും ഇങ്ങനെ ഒരു വൈകിക്കൽ എന്ന ഒരു സ്വാഭാവിക സംശയം, അതാണോ നിങ്ങൾ? അത് സ്വാധീനം തന്നെ ആയിരിക്കും, മറ്റു പലരുടെയും സമ്മർദ്ദമായിരിക്കും പോലീസിന്. എന്ത് സമ്മർദ്ദമാണ് ഒരു പക്ഷേ ഉണ്ടാകാനിട? എനിക്ക് അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം സിവിക് ചന്ദ്രനെ കോഴിക്കോടാണെങ്കിലും കേരളത്തിലെ പിന്നെ സാംസ്കാരിക മേഖലയിലാണെങ്കിലും നല്ല ഹോൾട്ടുള്ള ഒരാളാണ്, നല്ല സ്വാധീനമുള്ള ഒരാളാണ്. അതിന് കഴിവുകളൊക്കെ കുറേ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. കഴിവുകളില്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ കഴിവുകൾ ഉപയോഗിച്ചിട്ടാണല്ലോ ഈ പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചത്. ഒരാളല്ലല്ലോ, ഇപ്പൊ ഒരു കേസ് ഒരാളാണ് കൊടുത്തെങ്കിലും മറ്റു പലരും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളു. അപ്പോ അതൊക്കെ കളവാണെന്ന് വിശ്വസിക്കണോ നമ്മള്? പക്ഷെ സർക്കാരിനെ സിവിക്കിനെ രക്ഷിക്കേണ്ട അല്ലെങ്കിൽ ഇത് വൈകിപ്പിക്കേണ്ട ഒരു ബാധ സർക്കാരിനുണ്ടോ? കാരണം സർക്കാരിന്റെ കടുത്ത വിമർശകൻ എന്ന രീതിയിലാണ്. അതിപ്പോ സർക്കാരിനുണ്ടോന്ന് വെച്ചാല് സർക്കാരിനും പോലീസിനും ഉണ്ടോ എന്നുള്ളത് അവര് തീരുമാനിക്കണം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ട് അങ്ങനെ പിന്നെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് പറയാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഈ ഇരയായ കുട്ടിയുടെ, പെൺകുട്ടിയുടെ ആശങ്ക, മാനസികാവസ്ഥ ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് വിശ്വാസം നിങ്ങളുടെ അല്ലേ? അതായത് ഒരു നോൺ ബെയിലബിൾ കേസാണ് എടുത്തല്ലെങ്കിൽ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്ത് പിന്നീട് അതിലേക്ക് പിന്നീടാണ് വ്യക്തത വരുത്തേണ്ടത്. അങ്ങനെയാണല്ലോ എല്ലാ കേസിനും സംഭവിക്കുന്നത്, സംഭവിക്കേണ്ടതും അങ്ങനെയല്ലേ. നിങ്ങളിപ്പോൾ വലിയ ഒരു ഫോറത്തിന്റെ ഭാഗമായി സമർപ്പിക്കുന്ന നിവേദനമാണ്, അതിനനുസരിച്ച് ഒരു നടപടി ഉടൻ ഉണ്ടായില്ല എങ്കിൽ മറ്റ് സമരമാർഗങ്ങളോ എന്തെങ്കിലും രീതി എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അത് ഞങ്ങളിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് സമയത്തിനാ പറയും, വലിയ പറയും.